ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സിമ്പിൾ ആൻഡ് ടേസ്റ്റി. കുറേ നാളുകൾക്ക് ശേഷം നമ്മളിന്നൊരു നോൺ വെജ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും നല്ല സ്പൈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഹണ്ടി ചിക്കനാണ്. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബോൺലെസ് ചിക്കൻ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തത് 1/2 കിലോ, 2 വലിയ സവാള ചെറുതായി കട്ട് ചെയ്തിരിക്കുന്നത്, പച്ചമുളക് 2 എണ്ണം ചെറുതായി മുറിച്ചത്, തക്കാളി 3 എണ്ണം ചെറുതായി മുറിച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി ഇതുപോലെ നീളത്തിൽ മുറിച്ചത്, കുറച്ച് മല്ലിയില, ഫ്രഷ് ക്രീം 2 ടേബിൾ സ്പൂൺ, അധികം പുളിയില്ലാത്ത തൈര് 3 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ജീരകം 3/4 ടീസ്പൂൺ, ചതച്ച കുരുമുളക് 1/4 ടീസ്പൂൺ, കസൂരി മേത്തി 1/4 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, പാകത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ, പിന്നെ എണ്ണ 3 മുതൽ 4 ടീസ്പൂൺ വരെ, പിന്നെ പാകത്തിന് വെള്ളം. അപ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ക്യൂബ്സ് ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഞാനിതിൽ വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറിയാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയിൽ ചെയ്താൽ ആ ടേസ്റ്റ് കിട്ടില്ല. ഇനി നമ്മൾ ആ ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി സെയിം പാനിൽ കുറച്ചും കൂടി എണ്ണ ഒഴിക്കുക. അതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള വഴണ്ടതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയും നല്ലതുപോലെ വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് നേരം, ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ആ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തതിന് ശേഷം നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നേരത്തെ ചിക്കനിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് എത്രയാണെന്ന് നോക്കിയിട്ട് നമ്മളത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലതുപോലെ വഴറ്റി യോജിപ്പിക്കുക. നമ്മൾ ചേർത്തിരിക്കുന്ന ആ മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുന്നൊരു പരുവമായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ആ ചിക്കൻ്റെ കഷ്ണങ്ങളിലൊക്കെ മസാല നന്നായിട്ട് പിടിച്ചു വരണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുമ്പോഴാണ് ചിക്കനിലേക്ക് ആ മസാലയുടെ ടേസ്റ്റൊക്കെ ഒന്ന് ഇറങ്ങി നല്ല അടിപൊളി ടേസ്റ്റി ആവുന്നത്. ഇനി നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. വല്ലാതെ പുളിയുള്ള തൈര് ചേർക്കരുത്. ഒരു മീഡിയം പുളിയുള്ള തൈരാണ് നമ്മൾ ചേർക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി 3 തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. തൈര് ചേർത്തതിന് ശേഷം 2 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുകയാണ്. അതും മീഡിയം ഫ്ലെയിമിലായിരിക്കണം. അപ്പോൾ ഇനി നമ്മൾ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. സാധാരണ ഈ കറി നല്ല തിക്കായിട്ടുള്ള കറിയായിരിക്കും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. എത്രയാണോ ഗ്രേവി വേണ്ടത് അത്രയും ചേർത്ത് ചിക്കൻ നന്നായിട്ട് വേകുന്നത് വരെ നമ്മൾ അടച്ചു വെച്ച് വേവിക്കുക. അപ്പോൾ ചിക്കൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ചേർക്കാം. ഇഞ്ചി മുറിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു ഫ്ലേവർ നമ്മുടെ ഗ്രേവിയിലേക്ക് വരാനായിട്ട് 2 മിനിറ്റും കൂടി അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചൊരു 2 മിനിറ്റും കൂടി വേവിക്കാം. 2 മിനിറ്റിന് ശേഷം നമ്മളിതിലേക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുകയാണ്. കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി അത് നമ്മളിതിൻ്റെ മുകളിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. ഫൈനലായിട്ട് നമ്മുടെ മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പി അല്ലേ? നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ എളുപ്പത്തിലൊരു ചിക്കൻ കറി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. നമ്മുടെ പുട്ടിൻ്റെയോ ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ ഇനി ചോറിൻ്റെ കൂടെ ആണെങ്കിലും നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കോമെൻറ്റ്സ് അറിയിക്കുക. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. താങ്ക് യു. ബൈ.